ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോ ഇട്ടല്ലേ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇതെൻ്റെ ചാനലല്ല ഗൈസ്, ഇതെൻ്റെ അനിയൻ്റെ ചാനലാണ്. പക്ഷെ ഞാനാണ് കളിക്കുന്നത്. ഇവൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ ഗൈസ്. ഇത് എൻ്റെ ചാനലല്ല, എൻ്റെ ചാനലിൽ ഇത് വേറെ എൻ്റെ അനിയൻ്റെ ചാനലാണ്. എൻ്റെ ചാനൽ ഉണ്ട് ഗൈസ്. എൻ്റെ ചാനലിൻ്റെ പേര് ടോക്സിക് ബോയ്സ് എന്നാണ് ഗൈസ്. എല്ലാവരും കയറി ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും കൂടെ എൻ്റെ വീഡിയോസിനൊക്കെ ഒന്ന് ചെയ്യുക. ഇന്ന് എൻ്റെ ഒരു പുതിയ ഇന്നല്ലല്ലോ ഇന്നോ നാളെ എങ്ങാണ് എൻ്റെ പുതിയൊരു വീഡിയോ വരും ഗൈസ്. അതെല്ലാവരും കയറി ഒന്ന് ചെക്കൗട്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇത്രേ ഉള്ളൂ. ഇനി ബാക്കി കാര്യങ്ങളെല്ലാം എൻ്റെ അനിയൻ അക്കു പറഞ്ഞോളൂ. അപ്പോൾ നമ്മൾ എയർപോർട്ടിലോട്ട് പോകണം. കാർ എക്സ്ട്രീം ഡ്രൈവിംഗ് എന്നാണ് ഈ ഗെയിമിൻ്റെ പേര്. ചുമ്മാ ഗൈസ്, കാർ എക്സ്ട്രീം എന്നൊന്നും എക്സ്ട്രീം കാർ ഡ്രൈവിംഗ് 3D എന്നാണ് ഗൈസ് ഈ ഗെയിമിൻ്റെ പേര്. അപ്പോൾ എനിക്കൊന്ന് തെറ്റി ഗൈസ്. അപ്പം നമ്മൾ എത്തിയിട്ടുണ്ട്. ഇത് മൾട്ടിപ്ലെയർ മോഡാണ് കേട്ടോ. വണ്ടി പണിയുടെ ആദ്യം. അപ്പോൾ നമ്മൾ വണ്ടി പണിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ റാമ്പി കോഡ് ഇറക്കാൻ പോകുന്നത്. ഈ ഗെയിമിൽ നല്ല ഹൈ ഗ്രാഫിക്സ് ഗൈസ്. നമ്മൾ ഫോർസ ഹോറിസൺ മൊബൈലിൽ കളിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടുള്ള കിഡിലൻ ഗെയിമാണ് ഗൈസ്. ഇത് നമുക്ക് മൾട്ടിപ്ലെയർ കളിക്കാൻ പറ്റും. എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇതെല്ലാവരും കളിക്കണമെന്ന്. ശരിയാ, എൻ്റെ അഭിപ്രായം ഇത് തന്നെയാണ് ഗൈസ്. ഇത് കിഡിലൻ ഗെയിമിൻ്റെ അത് മാപ്പാണ്. നമ്മൾ ഫോർസ ഹോറിസൻ്റെ അത് തന്നെയാണ് ഗൈസ് ഈ ഗെയിം. അത് തന്നെയല്ല, ആ ഗ്രാഫിക്സ് എല്ലാം ഉണ്ട് ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ ഇതിൻ്റെ മേളിൽ കയറാൻ നോക്കിയതാണ്. നമ്മൾ വീണ്ടും ഇതാണ് സർക്കസ് സർക്കസ് അല്ല ഗൈസ്, ബൈക്കൊക്കെ ഇട്ട് ഓടിക്കത്തില്ല, അതാണ് ഗൈസ്. ഇങ്ങനെ കറക്കി ഓടിക്കണം. കറക്കി അങ്ങ് മണ്ടയ്ക്കോട്ട് പറക്കണം ഗൈസ്. പറന്നു പോകും മണ്ടയ്ക്കോട്ട്. ഇപ്പോഴല്ല പോട്ടെ. ഇവനാണെങ്കിൽ നല്ലോണം ചെയ്തില്ല ഗൈസ്, അതുകൊണ്ടാണ് ഗൈസ്. അതിൻ്റെ മണ്ടയിൽ കൂടെ ചാടാവായിരുന്നു ഗൈസ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ത് നടക്കുവേ? നമ്മളിപ്പോൾ ചുമ്മാ വീഡിയോ എടുക്കുന്നു. ചുമ്മാ ഉള്ളൂ. ഒരു പ്രത്യേകത കാര്യമുണ്ട് ഗൈസ് ഇതിൻ്റെ അകത്ത്. എന്തുവാണ് പറയൂ? ഒന്നുമില്ല ഗൈസ്. പിന്നെ ഇവൻ്റെ കാർ കളക്ഷൻ കാണിച്ചു വിടാ നീ. അപ്പം നമ്മുടെ കാർ കളക്ഷൻസ് കാണിക്കുവാണ്. പിന്നെ എല്ലാ വണ്ടി എടുത്തു ഗൈസ്. അവിടെ പൈസ